നമുക്ക് വെള്ളത്തിൽ മുക്കാൻ തോന്നണം. ഓ അതിന് മുമ്പേ പൊട്ടി. ഇത് വെള്ളത്തിൽ മുക്കി നോക്കാം നമുക്ക്. അടിപൊളി. ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും ഫുഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുപ്പി കട്ടിംഗ് ആണ്. അപ്പൊ നമ്മുടെ ഫ്രണ്ടിൽ ഒരുപാട് കുപ്പികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു കുപ്പിയൊക്കെ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടൂൾ വെച്ചിട്ടാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ടൂളാണ്. സംഭവം സിമ്പിൾ ആണ്. ഒരു കമ്പിയുടെ റിംഗ് ആണ് നമ്മൾ ഈ കാണുന്നത്. ആ റിംഗുമ്മേക്ക് നമ്മൾ ഒരു നീളത്തിൽ ഒരു കമ്പി വെൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു റിംഗ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാ ഒരു ബിയറും കുപ്പിയിൽ നമ്മൾ ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തുമ്പോൾ ലോക്ക് ആവുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത പണി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു കമ്പി വെച്ച് നമ്മുടെ കുപ്പി കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കമ്പി നല്ലോണം ചൂടാക്കി എടുക്കണം. അപ്പൊ അതിന് നമുക്ക് ചെറിയൊരു അടുപ്പ് കൂട്ടേണ്ട പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളുടെ ചോറ്റുപാത്രം വെച്ച് നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. ഈ കുഞ്ഞടുപ്പിൽ നമ്മൾ ചാർക്കോൾ നല്ല രീതിക്ക് കത്തിച്ച് നല്ല കനലാക്കാൻ പോവാണ്. അപ്പൊ ആദ്യം അത് കത്തിക്കാനുള്ള വിറകൊക്കെ എടുത്തത് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കാൻ കേട്ടാ. അപ്പൊ നമ്മൾ വിറകൊക്കെ ഇട്ട് സെറ്റാക്കി ഇനി നമ്മളുടെ ചാർക്കോൾ എടുത്ത് നേരെ ഇതിന്റെ മുകളിൽ അങ്ങോട്ട് ഫില്ല് ചെയ്ത് വെച്ചേക്കാം. ഇനിയിപ്പോ നമ്മുടെ അടുപ്പിന് നമ്മൾ തീ കൊടുക്കാൻ പോവാണ്. അപ്പൊ ഇത് കത്തി വന്ന് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ നോക്കാനായിട്ട്. അപ്പൊ നമ്മുടെ അടുപ്പൊന്ന് കത്തി വരട്ടെ. കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കമ്പി ഇത് ചൂടാക്കാനായിട്ട് വെച്ചേക്കാണ്. നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കമ്പി നല്ലോണം ചൂടായി പഴുത്ത് കിട്ടണം. മച്ചാമാരെ, അപ്പൊ നമ്മളുടെ റിംഗ് ഒക്കെ നല്ല അടിപൊളിയാക്കി നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യത്തെ കുപ്പിയിൽ തുടങ്ങാൻ പോവാണ് മച്ചാമാരെ. അപ്പൊ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്ലാസും അതുപോലെ തന്നെ നമ്മൾ ഗ്ലൗ ഒക്കെ യൂസ് ചെയ്ത് ഏറ്റവും ബെറ്റർ ആണ്. പിന്നെ നമ്മളുടെ ആ ഒരു റിംഗ് എടുത്ത് നമ്മൾ കുപ്പിമേക്ക് ഇറക്കി വെച്ചു. നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ആ ഒരു ഹീറ്റ് ഇതുമേക്ക് ട്രാൻസ്ഫർ ആവണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിപ്പോൾ നമ്മളൊരു 30 സെക്കൻഡ്സ് ഒക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആണ്. ഇപ്പോൾ തന്നെ നമ്മുടെ കുപ്പി പൊട്ടി. നമ്മൾ വെള്ളത്തിലേക്ക് വെക്കേണ്ട വന്നില്ല. അതിന് മുമ്പായിട്ട് നമ്മുടെ കുപ്പി പൊട്ടി കിട്ടിയിട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ കുപ്പി പൊട്ടിയേക്കാണ്. അപ്പോൾ നമ്മുടെ അടുത്ത കുപ്പി നമ്മൾ ചൂടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ റിങ് ഇറക്കി വെച്ചു. നമ്മൾ അധികം നേരം ഈ തവണ വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളൊരു 10-11 വരെ എണ്ണുന്നുള്ളൂ. 1 2 3 4 5 6 7 8 9 10 11 ഇത്ര ടൈം നമ്മൾ എണ്ണുന്നുള്ളൂ. അപ്പോൾ ഇനി നമ്മളുടെ റിങ് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ വെള്ളത്തിൽ മുക്കി വെക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളത്തിൽ മുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഭവം ചൂടുണ്ട്, ഇവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ വെള്ളത്തിൽ മുക്കിയെടുത്ത നമ്മുടെ കുപ്പി എങ്ങനെ പൊട്ടിയെന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കിക്കോട്ടാ. അടിപൊളി, ഇത് സൂപ്പർ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സേഫ്റ്റി കൂടി നോക്കണം. കാരണം നമ്മുടെ കൈ പൊള്ളാതെ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത കളറാണ് കേട്ടോ. നമ്മൾ ഇത്രയായിട്ട് ബ്രൗൺ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ബ്രൗൺ ആണ് മുറിക്കാൻ പോകുന്നത്. സംഭവം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. പൊട്ടിയില്ലെങ്കിൽ നേരെ വെള്ളത്തിൽ മുക്കാം. ഓക്കെ. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ മുക്കാൻ തോന്നണം. ഓ അതിന് മുമ്പേ പൊട്ടി. അപ്പോൾ നമ്മൾ നൈസായിട്ട് റിങ് പൊക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കുപ്പിന്ന് അടിപൊളി. എന്ത് രസമായിട്ടല്ലേ, സിമ്പിൾ ആയിട്ടല്ലേ പൊട്ടിക്കാൻ പറ്റുന്നത്. മച്ചന്മാരെ, അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത കുപ്പികളൊക്കെ ഇനി അറ്റം വേണമെങ്കിൽ നമുക്കൊന്ന് സാൻഡ് പേപ്പർ ചുരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാർപ്പ് എഡ്ജൊക്കെ പോയി നല്ല അടിപൊളി ക്ലാസ് ആയി